വെൽക്കം. നമ്മളുടെ ഇവിടെ പോകുന്നത് ഒരു ഇലക്ട്രിക് വാട്ടർ ഹീറ്ററാണ്. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാം എന്നാണ് കാണാൻ പോകുന്നത്. ഇതുപോലെ 10 ലിറ്ററിൻ്റെ ഒരു വാട്ടർ ഹീറ്ററാണ്. വീനസ് എന്ന കമ്പനിയുടെയാണ്. ലിറ്റർ വാട്ടർ ചൂടാക്കുന്ന ഇലക്ട്രിക്കൽ വാട്ടർ ഹീറ്ററാണ്. പുറമേയിൽ ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സിസ്റ്റം പുറത്ത് തന്നെയുണ്ട്. ഫൈവ് സ്റ്റാർ കറണ്ട് റേറ്റിംഗ് ആണ്. മോൾഡിംഗ് പ്ലഗ് ആണ്. വാട്ടറിൻ്റെ ഇൻപുട്ടിൽ നോൺ റിട്ടേൺ പാൽ ഘടിപ്പിച്ചിരിക്കുന്നു. ഒരു വലിയ നല്ല ക്ലാമ്പിൽ തന്നെയാണ് വാളിൽ മൗണ്ട് ചെയ്യുന്നത്. സ്കെച്ചിൽ രേഖപ്പെടുത്തിയ മാർക്കിങ്ങിൽ വെച്ചാൽ തന്നെ കറക്റ്റ് ലെവൽ പോയിന്റ് കിട്ടുന്നതാണ്. വളരെ സിമ്പിളായിട്ട് ഇത് ഫിറ്റ് ചെയ്യാം. നല്ല ദൃഢതയും കട്ടിയുമുള്ള ക്ലാമ്പാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇതുപോലെ ഒരൊറ്റ ക്ലാമ്പിൽ നല്ല ഫിനിഷിങ്ങിൽ ഇത് ഭിത്തിയിൽ വാൾ മൗണ്ട് ചെയ്യുന്നതാണ്. വെള്ളം ചൂടാക്കിയിട്ടാൽ വളരെ ടൈം ഇത് ഹീറ്റായി തന്നെ കിടക്കുന്നു. പോളികാർബൺ ബോഡിയാണ്, പൊട്ടില്ല. ഇതാണ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ബട്ടൺ. ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. കൈകൊണ്ട് തന്നെ, സ്ക്രൂ ഡ്രൈവറോ മറ്റോ ആവശ്യമില്ല. ISI മാർക്കോട് കൂടിയ 10 ലിറ്റർ വാട്ടർ ഹീറ്റർ. റേറ്റിംഗ് അഡ്വാൻസ് കാലുകളാണ്. ഔട്ട്പുട്ട് ചൂടുവെള്ളം വരുന്ന റെഡ് മാർക്കിൽ